നമസ്കാരം. കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലപാതകം രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അതിദാരുണമായി കൊലപ്പെടുത്തിയ കേസ് ഇപ്പോൾ സി ബി ഐക്ക് പോയിരിക്കുകയാണ്. ഈ കേസ് സി ബി ഐ അന്വേഷിക്കാതിരിക്കാൻ സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് 88 ലക്ഷം രൂപയാണ്. അതായത് സാധാരണ ജനങ്ങളുടെ പാവപ്പെട്ടവന്റെ കാശ് 88 ലക്ഷം രൂപയാണ് ഈ കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ മാത്രം ചെലവാക്കിയത്. അപ്പോൾ ഇതിനുള്ളിൽ എന്തൊക്കെയോ ഇല്ലേ? ഇത് വെറുതെ ഒരു സാധാരണ കൊലപാതകമായി അല്ലെങ്കിൽ സാധാരണ ഒരു സംഭവമായി കാണാൻ സാധിക്കുമോ? ഒന്നുമില്ല. സി പി എംകാരെ രക്ഷപ്പെടുത്താൻ, പാർട്ടിക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി സർക്കാരും പാർട്ടിയും ഒപ്പമുണ്ട് എന്ന് ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കളിച്ച വൃത്തികെട്ട കളികളാണ് ഈ 88 ലക്ഷം രൂപയിൽ ഒതുങ്ങിയത്. 88 എന്ന് പറയുന്നത് ഏകദേശ കണക്കാണ്, 1 കോടിക്ക് മേൽ വന്നു കാണും. വലിയ വലിയ വക്കീൽമാരെ വെച്ചും ന്യായവാദങ്ങൾ നിരത്തിയും ഒക്കെ മുമ്പോട്ട് പോയതാണല്ലോ, നാം കണ്ടതാണ് പലകുറി ഇതൊക്കെ തന്നെ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിന്റെ സമീപനവും വളരെ ദുരൂഹമാണ്. അവർ കാര്യമായി തന്നെ ഈ ഒരു വിഷയത്തിൽ വലിയ ഇടപെടലൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇതിനകത്തുണ്ടോ? ഉണ്ടെന്ന് വേണം പറയാൻ. പെരിയ ഇരട്ടക്കൊലക്കേസിൽ സി ബി ഐ അന്വേഷണം സി പി എമ്മിന് ഏറ്റ കനത്ത തിരിച്ചടിയായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭ അതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ന പോലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും കാസർഗോഡ് ജില്ലയിലെ ജനവിധിയെ ഇരട്ടക്കൊലക്കേസ് ബാധിക്കും എന്നത് സി പി എമ്മിന് ആശങ്ക ഉളവാക്കുന്നു. ഇരട്ടക്കൊലക്കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് കണക്കും പ്രകാരം 88 ലക്ഷം രൂപയാണ്. കേസ് സി ബി ഐക്ക് വിട്ട സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിൽ വാദിക്കാനാണ് ഡൽഹിയിൽ നിന്ന് വരെ അഭിഭാഷകരെ എത്തിച്ചത്. 2019 ഒക്ടോബർ 25 ഒക്ടോബറിൽ 25 ലക്ഷവും നവംബറിൽ 21 ലക്ഷവും ഡിസംബറിൽ 42 ലക്ഷവുമാണ് അഭിഭാഷകർക്കും സഹായികൾക്കുമായി ജനങ്ങളുടെ പണം എടുത്തുകൊടുത്തത്. കാസർഗോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും 2019 ഫെബ്രുവരി 17 അതിക്രൂരമായി വെട്ടിക്കൊന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആ സമയത്ത് കാഹളം ഉയർന്ന സമയത്താണ് ഈ ഒരു കൊലപാതകം നടന്നത്. അതുപോലെ തന്നെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം സി പി എമ്മിൽ നിന്ന് തിരിച്ചുപിടിക്കാൻ യു ഡി എഫിനെ തുണച്ച പ്രധാന ഒരു കാരണം ഈ കൊലപാതകമാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. സി പി എമ്മിലെ ചില പ്രമുഖർക്ക് ഇരട്ടക്കൊലപാതകവുമായി ബന്ധമുണ്ടെന്നാണ് കൊല്ലപ്പെട്ടവരുടെയും ബന്ധുക്കളുടെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും പ്രധാന ആരോപണം. ഇങ്ങനെ സംശയിക്കപ്പെടുന്നവരുടെ പേരുവിവരങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു എങ്കിലും ഇവരാരും പോലീസിനെയും ക്രൈംബ്രാഞ്ചിനെയും അന്വേഷണ പരിധിയിലില്ല എന്നുള്ളതാണ് കൗതുകം. ഇവരിൽ ചിലർ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ വരെ പേര് പരിഗണിക്കപ്പെടുന്നവരാണ്. അതായത് സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളാണ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ് ഇതിൽ പ്രധാന പ്രതി സ്ഥാനത്ത് ഉള്ളത് എന്നുള്ളതാണ് സത്യം. ഇരട്ടകൊലപാതകവുമായി ബന്ധപ്പെട്ട് പെരിയ സി പി എം ലോക്കൽ കമ്മിറ്റി അംഗം കല്ല്യോട്ട് എച്ചിലടുക്കത്ത് എ പീതാംബരൻ, എച്ചിലടുക്കത്ത് സജി എന്ന സജി ജോർജ്, തളിപ്പറമ്പ ചപ്പാരപ്പടവ സ്വദേശിയും അതുപോലെ തന്നെ എച്ചിലടുക്കം കെ എം സുരേഷ് തുടങ്ങി ആൾക്കാരാണ് ഇതിൽ പ്രതികളായി ചേർത്തിരിക്കുന്നത്. ഇവർക്കെതിരെ കോടതിയിൽ കുറ്റപത്രവും സമർപ്പിച്ചിരുന്നു. എന്നാൽ കേസിൽ സാക്ഷികളെ ഉൾപ്പെടുത്തിയതിലടക്കം പ്രതികൾക്ക് സഹായകരമായ പഴുതുകൾ കുറ്റപത്രത്തിൽ ഉണ്ടെന്ന് ആ സമയത്ത് വിമർശനമുണ്ടായിരുന്നു. സി പി എം പ്രാദേശിക നേതാക്കളും അനുഭാവികളും അടക്കം പ്രതികളാണെങ്കിലും വ്യക്തിവൈരാഗ്യം മൂലമാണ് കൊലപാതകമെന്നായിരുന്നു കുറ്റപത്രത്തിലെ പരാമർശം. അതായത് ഈ സി പി എം നേതാക്കളെ രക്ഷപ്പെടുത്താനുള്ള തീവ്രമായ പരിശ്രമമാണ് സംസ്ഥാന സർക്കാരും സി പി എമ്മും ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്, ജനങ്ങളുടെ പണം ഉപയോഗിച്ച്. ഇതെല്ലാം തന്നെ തട്ടിമറിച്ചുകൊണ്ട് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ കേസ്, പെരിയ ഇരട്ടക്കൊലപാതക കേസ്, ശരത്ലാൽ കൃപേഷ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവരെ കൊന്ന കേസ് ഇപ്പോൾ സി ബി ഐ ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായും കൃത്യമായ അന്വേഷണം ഈ വിഷയത്തിൽ നടക്കും. ഏതൊക്കെ ഏത് കൊലകമ്പനായാലും പാർട്ടി പ്രവർത്തകനായാലും എത്ര വലിയ നേതാവായാലും പീതാംബരനായാലും ആരായാലും ഈ കേസിൽ ഉൾപ്പെട്ടവരെയും ഗൂഢാലോചന നടത്തിയവരെയും ഒക്കെ തന്നെ പിടികൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും സി പി എമ്മിന്റെ കളികളൊക്കെ പാളുകയാണ്, എല്ലാ കളികളും പാളുകയാണ്. ആവശ്യമില്ലാത്ത കളികളാണ് കളിക്കുന്നത്, ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന, ജനങ്ങളെ പറ്റിക്കുന്ന കളികളാണ് സി പി എമ്മെ നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അധികകാലം ഇത് തുടരാനാവില്ല. അതിനിപ്പോൾ ഈ കേസായാലും ശരി, ഏത് കേസായാലും ശരി, പെടാനുള്ളവരൊക്കെ പെടും, പെട്ടിരിക്കും, യാതൊരു സംശയവുമില്ല. നിങ്ങൾ പൊക്കിപ്പിടിക്കുന്ന, നിങ്ങൾ സംരക്ഷിക്കുന്ന എല്ലാവരും, എല്ലാ കൊടും കുറ്റവാളികളും തീർച്ചയായും ആ ഒരു കമ്പിയഴിക്കുള്ളിലാകുന്നതുവരെ തീർച്ചയായും കേന്ദ്ര അന്വേഷണ സംഘം, അതുപോലെ ഈ വിഷയത്തിൽ സി ബി ഐ, അതുപോലെ സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ എൻ ഐ എ, കസ്റ്റംസ്, അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ഇവരെല്ലാവരും ചേർന്ന് അന്വേഷണമാണ് നടത്തുന്നത്. നിങ്ങൾ ഇവിടെ കോൺഗ്രസുമായി അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തുന്നത് പോലെ കേന്ദ്ര സർക്കാരും കേന്ദ്ര ഏജൻസികളുമായി അഡ്ജസ്റ്റ്മെന്റ് നടത്താം എന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്നാൽ താടി കിട്ടും, തട്ട് കിട്ടും. നിങ്ങൾക്ക് തന്നെയാണ് അത് വിനയാകുന്നത്. ഇവിടെ അന്വേഷണങ്ങൾ കൃത്യമായി നടക്കും. സി ബി ഐ അന്വേഷിക്കും ഈ കേസ്, അതുപോലെ തന്നെ ഇനി വരുന്ന പല കേസുകളും ഈ ഒരു രീതിയിൽ തന്നെ കൃത്യമായി കോടതിയുടെ നിരീക്ഷണത്തോടുകൂടി തന്നെ കൃത്യമായി അന്വേഷിച്ച് അതിൽ ഉൾപ്പെട്ടവരെ കണ്ടെത്തുക തന്നെ ചെയ്യും. സി പി എമ്മിന്റെ കളികളൊക്കെ പാളുകയാണ്, ഇനിയും പാളും, ഇനിയും പാളിക്കൊണ്ടേയിരിക്കും, സംശയമൊന്നുമില്ല. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.